ഒരുപാട് നാളായി ഒരു ഹോളിവുഡ് ടച്ച് ഉള്ള ഒരു മലയാളമായിട്ട്. ഇപ്പോഴാണ് സമാധാനമായി. ഞാൻ കണ്ടായിരുന്നു ഇന്നലെ കേട്ടോ, ഒരു നല്ല മലയാളം വീക്ഷണം. ഈ രണോ അല്ലാതെ വേറെ പണം കണ്ടാടി. ഇങ്ങനെന്താ അഭിപ്രായം? സൂപ്പർ സിനിമ എന്ന് വെച്ചാല് ഒരു ഹോളിവുഡ് ടച്ച് ഉള്ള ഒരു ഗാങ്സ്റ്റർ മൂവി. അതിനേക്കാളും നല്ലത് മലയാളത്തിലെ ഗാങ്സ്റ്റർ ആണ് ഞാൻ പറയുന്നത്. ക്യാമറ വ്യൂസ് നോക്കുകയാണെങ്കിൽ, സ്ക്രിപ്റ്റ് വ്യൂസ് നോക്കുകയാണെങ്കിൽ ഞാൻ ഗാങ്സ്റ്റർ ഇപ്പോൾ പറഞ്ഞു. ക്രിറ്റിക്സിനെ പോലെ സംസാരിക്കാൻ അറിയില്ല എന്ന് തോന്നുന്നു. പ്രശ്നം എന്ന് വെച്ചാൽ ഇവർ അമേരിക്കയിൽ പോയി ഭയങ്കര ഷൂട്ടിങ്, ഭയങ്കര ഹോളിവുഡ് സ്റ്റൈലൊക്കെ എടുക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ ആ ലാൻഡ്സ്കേപ്പിൻ്റെ ഒരു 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 50% പോലും അവർ ചെയ്തിട്ടില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. ഏത് ഷോട്ട് നോക്കിയാലും ആക്ടേഴ്സിനെ ക്ലോസ് അപ്പ് ഷോട്ടിൽ എടുത്തു വെച്ചേക്കുന്നത്. ഈ വൈഡ് ആംഗിൾ ചിത്രീകരണം മാത്രമാണ് ഹോളിവുഡ് ചിത്രം, ഹോളിവുഡ് ടൈപ്പ് എന്ന് പറയുന്നത് യോജിക്കുന്നത്. ഇല്ല, അത് യോജിക്കണം. മൺസൂൺ മാംഗോസ് എന്ന് പറഞ്ഞൊരു പടമാണ്. പടം എഴുതുന്നതിനെ പൊട്ടിയതാ. പക്ഷേ അതിലെ ഓരോ സീനും ഓരോ സീനും ആ പ്രകൃതി ഭംഗിയെ ഒപ്പിയെടുത്തിട്ട് അടുത്തേക്കണം. നമ്മൾ പ്രകൃതി ഭംഗിയൊന്നും ഇല്ല എങ്കിലും ഡെട്രോയിറ്റില് ആ ഒരു നഗരത്തിന്റെ ഭീകരതയെങ്കിലും ഒപ്പിയെടുക്കണം. ഈ ബദലാപൂർ ഗാങ്സ് ഓഫ് വസ്തുക്കുറെന്നൊക്കെ പറഞ്ഞിട്ട് ഹിന്ദി സിനിമയുണ്ട്, ആ സിനിമയൊക്കെ കിട്ടില്ലോ എന്ന് പറഞ്ഞ ആളാണ് കേട്ടോ. ഓക്കെ, ശരിക്കും പറഞ്ഞ സിനിമ വളരെ മോശമായിട്ടാണ് എൻ്റെ അഭിപ്രായം. ഞാനും റിവ്യൂ കണ്ടപ്പോൾ എല്ലാവരും നല്ല റേറ്റിംഗ്, ഭയങ്കര ഒരു ഗാങ്സ്റ്റർ മൂവി, ഇംഗ്ലീഷ് സിനിമയെ തോക്കുന്ന തോപ്പിക്കുന്ന സിനിമ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. പൂർണ്ണമായിട്ടും നിരാശയായിരുന്നു സിനിമ സമ്മാനിച്ചത്. ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു സിനിമയാണ്. പിന്നെ ഗാങ്സ്റ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിശയിച്ചു. ഇവിടെ രണ്ടുപേരും, അമ്മമാർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇവിടെ ഗാങ്സ്റ്റർ ആയിട്ട്. ഒരു മലയാളിയും ഒരു തമിഴിനും മാത്രമാണ് ഏറ്റവും വലിയ ഗാങ്സ്റ്റർ. ട്രെയിലറിൽ കാണിക്കുന്ന ഒരു സീൻ മാത്രമാണ് സത്യം പറഞ്ഞാൽ ആയിട്ട് തോന്നിയത്. ഡബ്ബിംഗ് പോലും വളരെ മോശമായിട്ട്, കാസ്റ്റ് വളരെ മോശമായിരുന്നു. പിന്നെ ഇഷ തലവാറിന്റെ ഒരു 15 വയസ്സുള്ള മോളം ഉണ്ടായിരുന്നു സിനിമയ്ക്കകത്ത് എന്ന് പറഞ്ഞാല് നമുക്കത് വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. എങ്കിലും മാക്സിമം അവളെ ഏജ്ഡായിട്ട് കാണിക്കാൻ നോക്കുന്നുണ്ട്. എന്നാലും പൃഥ്വിരാജ് എല്ലാ മെയിൻ ക്യാരക്ടേഴ്സ് എന്ന് പറയാൻ വേണ്ടി റഹ്മാനും പൃഥ്വിരാജ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയണം, മറ്റേ ധ്രുവങ്ങൾ പതിനാറിലെ വില്ലനായിട്ട് പൃഥ്വിരാജിന്റെ പറയാൻ ഒരേ ഉണ്ട്. ഞാനൊരു റിവ്യൂ അയച്ചതിൽ ഏരിയൽ ഷോട്ടൊക്കെ ഭയങ്കര വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്. മറ്റേ മറിച്ച് റിവ്യൂസ് ഇട്ട് ആവുകയാണ് ശ്രമിക്കുന്ന കുറെ സാധനങ്ങളുണ്ട്. നമ്മള് സാധാരണക്കാരാണ്, സാധാരണക്കാരന്റെ റിവ്യൂ പറയും. ആദ്യ ഒരു കമ്പാരിസൺ പറഞ്ഞു നോക്കിയാണ് നമ്മൾ രണ്ടുപേരും തർക്കിച്ച് നോക്കിയതാണ്. പക്ഷെ സംഭവം ശരിയല്ല, സംഭവം വളരെ മോശമായിട്ടായിരുന്നു. ഏരിയൽ ഷോട്ടിന്റെ കാര്യം പറയാനുള്ളത്, ഏരിയൽ ഷോട്ട് ഇതിനേക്കാളും നല്ല വൃത്തിയായിട്ട് ഫ്ലവേഴ്സിലെ ഉപ്പും മുളകിലും സീരിയലിൽ ഇതിനേക്കാളും നല്ല വൃത്തിയായിട്ട് ഏരിയൽ ഷോട്ട് എടുക്കുന്നുണ്ട്. ബിഗ് ബോസിനെ കുറച്ചൊരു വിട്ടു. ആ ബിഗ് ബോസ് കേട്ടോ, പൃഥ്വിരാജിന് മുമ്പുള്ള അഭിനയം അതുപോലൊന്നും പൃഥ്വിരാജിന് പൃഥ്വിരാജിന് കൂടെ സിനിമ ഉണ്ട്, കൂടെ സിനിമ ഉണ്ട്. പൃഥ്വിരാജിന്റെ ഇമോഷൻസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പൃഥ്വിരാജിന് ചെയ്യാൻ മാക്സിമം ഇപ്പഴത്തില് കൊടുത്ത റോളിനനുസരിച്ച് യൂട്ടിലൈസ് ചെയ്തിട്ടില്ല ക്യാരക്ടറിനെ. ഐ സിനിമ കണ്ടപ്പോഴും നമുക്ക് എനിക്ക് തോന്നിയ സംഭവമാണ് വിക്രം ഇത്ര കഷ്ടപ്പെട്ട് പുള്ളിക്കാരനെ കുറച്ചുകൂടെ യൂട്ടിലൈസ് ചെയ്യാറില്ല. അവൻ മാക്സിമം ചെയ്തിട്ട് പോലും ക്യാരക്ടർ കുറച്ചുകൂടെ നന്നായിട്ട് കൊടുക്കാൻ വരുന്നത് അതേപോലെയാണ്. പൃഥ്വിരാജിനെ വെറും ഉള്ളാക്കി, നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ പോയി കണ്ടൊരു സിനിമയാണ്. റഹ്മാനും വലിയൊരു അത്രേ ഉള്ളൂ. പിന്നെ മ്യൂസിക് ഒരു സോങ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പാട്ട് ഇഷ്ടപ്പെടാന്നുള്ള പാട്ട് ഒരെണ്ണം എനിക്ക് ഇഷ്ടപ്പെട്ടു, ഒരെണ്ണം ഇഷ്ടപ്പെട്ടു. രണ്ട് വ്യത്യസ്ത പാട്ടുകളായിരുന്നു. സാധാരണക്കാരന്റെ നമ്മള് കണ്ടു കണ്ടില്ല. ഒരു കുട്ടിക്ക് ഭയങ്കര സംഭവമാണ്, നാനാണ് ചെയ്യാനാണ്, ഭയങ്കര ബുദ്ധിയാണ്. ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റ് ഒന്നും കാണുന്ന ആളൊന്നും അല്ല നമ്മള്. നമ്മള് സാധാരണ ഒരു സിനിമ കാണുന്ന വ്യക്തിയാണ്. നമ്മുടെ ഇത്രേ ഉള്ളു. കൊള്ളാങ്കി കൊള്ളാന്ന് പറയും, കൊള്ളത്തിലെങ്കിൽ കൊള്ളത്തില്ല എന്ന് പറയും. പിന്നെ എണ്ണം എന്ന് പറയുന്ന സിനിമ ഉണ്ട്, അത് കൊള്ളായിരുന്നു. ഓക്കെ.